അതെ, ഡാൻസ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? പ്രകൃതി ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? എന്നാൽ നമുക്ക് ഒരുമിച്ച് കാണാം. എന്ത് മനോഹരമായിട്ടാണ് കാറ്റിനൊത്ത് വൃക്ഷങ്ങളൊക്കെ നൃത്തം ചെയ്യുന്നത്. ഇന്ന് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ ഒരുമിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും നല്ല നർത്തകി ആരാണെന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം പ്രകൃതി തന്നെ അല്ലേ? മെയ്വഴക്കത്തോടുകൂടി മനോഹരമായി നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച മനസ്സും ശരീരവും ഒക്കെ ഒരുപോലെ തണുപ്പിക്കുന്നൊരവസ്ഥയാണത്.